കമലാ സുരയ്യയുടെ ഓർമ്മകളിലേക്ക് പൂച്ചൂടി നീർമാതളം. തിരുവനന്തപുരം മാനവീയം വീഥിയിൽ സാഹിത്യപ്രേമികൾ നട്ട നീർമാതളം ആദ്യമായി പൂത്തു. ആശംസകളുമായി വനിതാ എഴുത്തുകാരും എത്തി. ബേപ്പൂർ സുൽത്താൻ കഥ പറഞ്ഞത് മാംഗോസ്റ്റിൻ ചുവട്ടിലായിരുന്നു. ആ കഥകളും കഥാപാത്രങ്ങളും മലയാളികളോടൊപ്പം നടന്നു. മാധവിക്കുട്ടി നീർമാതള ചുവട്ടിലിരുന്ന് കഥയെഴുതിയപ്പോൾ മലയാളികളുടെ മനസ്സിൽ പ്രണയം പൂത്തു. മാധവിക്കുട്ടിയുടെ ഓർമ്മയ്ക്കായി മാനവീയം വീഥിയിൽ നട്ട നീർമാതളത്തിൽ ആദ്യ പൂ വിരിഞ്ഞിരിക്കുന്നു. 2013 ഇതിവിടെ നടന്നത്. കുഞ്ഞിനെ നോക്കും പോലെയാണ് നോക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഓരോ പിറന്നാളിനും ഞങ്ങൾ കാത്തുകാത്തിരിക്കും. അവൾക്ക് ആദ്യ പിറന്നാളിന് അവൾക്ക് വളയിട്ട് കൊടുത്തു, മാല കെട്ടിക്കൊടുത്തു, റിബൺ കെട്ടിക്കൊടുത്തു. നടക്കാൻ വരുന്ന ദിവസങ്ങളിലെല്ലാം കുപ്പിയിൽ വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുക, ഇതിനുവേണ്ടി വെളുത്തുള്ളി കഷായം ഒഴിക്കുക, പുകയില കഷായം ഉണ്ടാക്കി ഒഴിക്കുക. നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് അമ്മമാർ ചേർന്ന് വളർത്തിയ ഒരു മരമാണ് ഇത്. ഓരോ മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ചകളിൽ നീർമാതളത്തണലിൽ തലസ്ഥാനത്തെ ഒരു കൂട്ടം സാഹിത്യപ്രേമികൾ ഒത്തുചേർന്നു. നട്ടുവളർത്തിയവർക്കായി നീർമാതളം തണൽ വിരിച്ചു. ഇത്തവണ പതിവ് ഒത്തുചേരലിനെത്തിയപ്പോൾ പൂക്കാലത്തെ വരവേൽക്കാൻ നീർമാതളം ഒരുങ്ങിയിരിക്കുന്നു. എല്ലാവരുടെയും മുഖത്ത് പൂക്കാലമെത്തിയ സന്തോഷവും. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.